Hi friends, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് Redmi Note 8 Proയുടെ അൺബോക്സിംഗ് റിവ്യൂ ആണ്. ക്യാമറ റിവ്യൂ, ഗെയിമിംഗ് റിവ്യൂ, സ്പീഡ് ടെസ്റ്റ്, ബാറ്ററി ടെസ്റ്റ് എല്ലാം സെപ്പറേറ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ബോക്സ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ബോക്സിൻ്റെ പിൻഭാഗത്ത് എന്തൊക്കെയാണ് എഴുതിയിരിക്കുന്നതെന്ന് നോക്കാം. 64 മെഗാപിക്സൽ ക്വാഡ് ക്യാമറയാണ് വരുന്നത്. അതുപോലെ തന്നെ പ്രോസസ്സർ MediaTek Helio G90T എന്ന മോഡലാണ് വരുന്നത്. 20 MP AI സെൽഫി ക്യാമറ വരുന്നുണ്ട്. 4500 mAh ബാറ്ററി കപ്പാസിറ്റി. അതുപോലെ തന്നെ 18 വോൾട്ട് ഫാസ്റ്റ് ചാർജർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ക്രീൻ സൈസ് 6.53 ഇഞ്ചാണ്. ഡോട്ട് നോച്ച് ഡിസ്പ്ലേ, ടൈപ്പ് C കണക്ടറാണ് വരുന്നത്. ഡെഡിക്കേറ്റഡ് മെമ്മറി കാർഡ് സ്ലോട്ട് ഉണ്ട്. ഗോറില്ല ഗ്ലാസ് 5ൻ്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഷാഡോ ബ്ലാക്ക് കളർ വേരിയൻറ്റ് മോഡലാണ്. 6GB RAM, 128GB ഇൻറ്റേർണൽ വരുന്നുണ്ട്. നമുക്കിനി ബോക്സ് ഒന്ന് തുറന്ന് അകത്ത് എന്തൊക്കെയാണുള്ളത് നോക്കാം. പതിവ് പോലെ തന്നെ ഒരു സിം ഇഞ്ചക്ടർ ടൂൾ, ഡോക്യുമെൻറ്റേഷൻ, യൂസർ ഗൈഡ്, ഒരു മൊബൈൽ കേസ്, ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു കേസ് തന്നെയാണ് ഇവിടെ നമുക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടിയിരിക്കുന്നത്. ഒരു മീഡിയം ക്വാളിറ്റി കേസ് എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ഇനി നമുക്ക് ഫോണൊന്ന് എടുത്തു നോക്കാം. ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ബാക്ക് സൈഡിൽ 4 ക്യാമറ വരുന്നുണ്ട്. അങ്ങനെയാണ് 64 മെഗാപിക്സൽ പിക്ചർ ക്യാപ്ചർ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റിക്കറൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ട് ഫോൺ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് നമ്മുടെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ബോക്സിനകത്ത് നമുക്ക് ഒരു ചാർജർ ബ്രിക്ക്, അതുപോലെ തന്നെ ടൈപ്പ് C കണക്ടർ കേബിൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് സിം ട്രേ ഒന്ന് തുറന്നു നോക്കാം. Redmi Note 8 Proയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സിം 2ന് സെപ്പറേറ്റ് സിം ട്രേ ആണ്. നമ്മളിപ്പോൾ ആദ്യം തുറക്കുന്നത് സിം 2 ഇടുന്ന സിം ട്രേ ആണ്. ഈ കാണുന്നതാണ് സിം 2 ഇടാനുള്ള നമ്മുടെ സിം ട്രേ. അതിന് തൊട്ട് താഴെ നമുക്ക് മെമ്മറി കാർഡും അതുപോലെ തന്നെ സിം 2 പ്രൈമറി സിമ്മും നമുക്ക് ഇടാനുള്ള സിം ട്രേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരേ സമയം ഒരു മെമ്മറി കാർഡും 2 സിം കാർഡും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓൾറെഡി ഇൻറ്റേർണൽ 128GB ഉണ്ട്. അപ്പോൾ എക്സ്പാൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് ഡെഡിക്കേറ്റഡ് മെമ്മറി കാർഡ് സ്ലോട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫോണിൻ്റെ ബാക്ക് സൈഡിൽ ഫിംഗർ പ്രിൻറ്റ് സെൻസർ, അതിനോടൊപ്പം തന്നെ 3 ക്യാമറ ലെൻസുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒത്തിരി അല്പം മാറിയിട്ടാണ് 4ാമത്തെ ക്യാമറയും അതിൻ്റെ ഫ്ലാഷും അവർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. താഴെ നമുക്ക് ഇയർഫോൺ ജാക്ക്, ടൈപ്പ് C പോർട്ട്, സ്പീക്കർ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് മൊബൈൽ കേസിനകത്തൊന്ന് ഇട്ട് നോക്കാം. വളരെ കൃത്യമായിട്ട് തന്നെ മൊബൈൽ കേസിനകത്ത് സൂട്ടാകുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു കേസ് തന്നെയാണ് നമുക്ക് ഒപ്പം ലഭിക്കുന്നത്. ഓക്കെ, നമുക്കിനി ഫോണൊന്ന് ഓൺ ചെയ്ത് അകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇനീഷ്യൽ സെറ്റപ്പിന് അല്പം സമയം എടുക്കുന്നുണ്ട്.
അങ്ങനെ ഫോൺ ഓൺ ആയിരിക്കുകയാണ്. നല്ലൊരു അട്രാക്റ്റീവ് ഡിസൈൻ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു ഇൻ്റർഫേസ് ആണ്. ആദ്യം തന്നെ നമുക്ക് സാർ വാല്യൂ എത്രയാണെന്ന് നോക്കാം. 1.13 ഹെഡ് വെയ്റ്റ്, ബോഡി വെയ്റ്റ് 0.634. സാർ വാല്യൂ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫോണിൻ്റെ സെറ്റിങ്സിലൊന്ന് കയറി നോക്കാം. റെഡ്മി നോട്ട് പ്രോയോടൊപ്പം ഇൻബിൽട്ടായിട്ട് വരുന്നത് MIUI 10 ആണ്. ആൻഡ്രോയിഡ് വേർഷൻ 9. സ്റ്റോറേജ് 128 GB ഇൻറ്റേർണൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ 116.4 GB ആണ് യൂസേഴ്സിന് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. കൂടുതൽ മെമ്മറി ആവശ്യമുണ്ടെങ്കിൽ ഡെഡിക്കേറ്റഡ് മെമ്മറി കാർഡ് സ്ലോട്ട് വഴി മെമ്മറി നമുക്ക് എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പ്രീ ഇൻസ്റ്റാൾഡ് ആപ്സ് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുമോ എന്ന് നോക്കാം. തീർച്ചയായും പ്രീ ഇൻസ്റ്റാൾഡ് ആപ്സ് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത, നമ്മൾ യൂസ് ചെയ്യാൻ സാധ്യതയില്ലാത്ത പ്രീ ഇൻസ്റ്റാൾഡ് ആപ്സ് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഫിംഗർ പ്രിൻറ്റ് സെൻസറിൻ്റെ റെസ്പോൺസീവ്നെസ് നമുക്ക് നോക്കാം. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഫോൺ അൺലോക്ക് ആവുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു രീതിയിലുള്ള ലാഗും നമുക്ക് ഫിംഗർ പ്രിൻറ്റ് സെൻസറിൽ കാണാൻ സാധിക്കുന്നില്ല. അടുത്തായിട്ട് നമുക്ക് ഫേസ് റെക്കഗ്നിഷൻ നമുക്കൊന്ന് നോക്കാം. ഫേസ് റെക്കഗ്നിഷനും അതുപോലെ തന്നെ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഫോൺ അൺലോക്ക് ആവാനായിട്ട് സാധിക്കുന്നുണ്ട്. യാതൊരുവിധ ലാഗും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല, ഫിംഗർ പ്രിൻറ്റിലാണെങ്കിലും ഫേസ് റെക്കഗ്നിഷൻ ആണെങ്കിലും. ഇനി നമുക്ക് ക്യാമറ സെറ്റിങ്സ് ഒന്ന് നോക്കാം. ഡീറ്റെയിൽഡ് ക്യാമറ റിവ്യൂ വേറെ പോസ്റ്റ് ചെയ്യുന്നതാണ്. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഇതിനകത്ത് ഇൻബിൽറ്റ് ആപ്പിൽ തന്നെ അവൈലബിൾ ആണ്. സ്ലോ മോഷൻ, ഷോർട്ട് വീഡിയോ, ഫോട്ടോ, 64 മെഗാപിക്സൽ ഷൂട്ടിംഗ്, പോർട്രേറ്റ് മോഡ്, നൈറ്റ് മോഡ്, പനോരമ, പ്രോ മോഡ്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് പതിവ് പോലെ തന്നെ MIയിൽ അവൈലബിൾ ആണ്. വീഡിയോ റെക്കോർഡിംഗ് ഓപ്ഷൻസ് നമുക്ക് 720p 180p 30 ഫ്രെയിം പെർ സെക്കൻഡിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ 180p 60 ഫ്രെയിം പെർ സെക്കൻഡിലും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. 4K വീഡിയോ 30 ഫ്രെയിം പെർ സെക്കൻഡിൽ വരെ നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. ക്യാമറ സെറ്റിങ്സിൽ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് കാണാൻ സാധിക്കുന്നുണ്ട്. പോക്കറ്റ് മോഡ്, സേവ് പ്രീവിയസ് മോഡ്, ഇമേജ് സ്റ്റെബിലൈസേഷൻ, അത്തരത്തിലുള്ള സെറ്റിങ്സ് നമുക്കിവിടെ ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്ത് നമുക്ക് 720p 180p വീഡിയോ നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. 30 ഫ്രെയിം പെർ സെക്കൻഡ് വരെയാണ് നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഫോണൊന്ന് റീബൂട്ട് ചെയ്ത് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഫോൺ റീബൂട്ടായി വരുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഗിവ് അവേയിൽ പങ്കെടുക്കുക, നിങ്ങൾക്ക് സമ്മാനങ്ങൾ നേടാം.